ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണ ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ചനാശലാകിയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുഗതാം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സകലരഘുനാഥാന്യതം തം സജീവം സാത്വിതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമകൃതം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നി നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ ഗുരു ഹരേ കൃഷ്ണ. മദന ഭാഗവതം മതജി സ്ക്രീൻ കാണാവോ? നെറ്റ്വർക്ക് ചെറിയ പ്രശ്നമുണ്ട് ഇവിടെ, വൈഫൈ വർക്ക് ആവുന്നില്ല. കാണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. സപാഞ്ചാലപതി പുത്രാൻ പിതൃവംശാ വിവർദ്ധനാൻ താരൈഃ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. സപാഞ്ചാലപതി പുത്രാൻ പിതൃവംശാ വിവർദ്ധനാൻ താരൈഃ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാ പാഞ്ചാലപതി പുത്രാൻ പിതൃവംശാ വിവർദ്ധനാൻ താരൈഃ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. പാഞ്ചാലപതി പുത്രാൻ പിതൃവംശാ വിവർദ്ധനാൻ
താരൈ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ. മാതൃശ്യാമ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ധാരൈ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ പഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ധാരൈ സംയോജയാമാസ ദുഹിതൃ സദൃശൈവരൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ പഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ധാരേ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ പാഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ധാരേ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വിജയനാഥ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ പാഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ധാരേ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ പാഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ധാരൈ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജയ മാതാജി കുറച്ച് പേരാണ് മാതാജി. ശരി പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. സിന്ധുസിക്ക് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ പാഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ധാരേ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിരജ വിജയദേവദാസി മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സപഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ധാരൈ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സ പാഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർത്തനാൻ ധാരേ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സ പഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ധാരൈ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ പഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ധാരേ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. സീതാ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ പഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ധാരേ സംയോജമായസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രമണി സുധീർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ പഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർത്തനാൻ ധാരേ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സപഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ദാരൈ സംയോജയാമാസ ദുഹിത്യു സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ ധനലക്ഷ്മി മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സപഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ദാരൈ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സപഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ദാരൈ സംയോജയാമാസ ദുഹിത്യുത്സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സപഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ദാരൈ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ ഹരേ കൃഷ്ണ. ശാരദാ ശുഭാസന ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സപഞ്ചാലപതി പുത്രാൻ പിതൃവംശാവിവർധനാൻ ദാരേ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രതിയാചാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. സപഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർത്തനാൻ ദാരേ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അനിത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സപഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ദാരേ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സപഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ദാരേ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സാവിത്രി കൃപേശ്വരി ദേവദാസി ഹരേ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം ഹരേ മാതാജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സപഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ദാരൈ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാജി മാതാജി. മാതാജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. സപാഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ദാരൈ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സലായം മാതാജി. വത്സല ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കുന്നുണ്ട്, ചൊല്ലിക്കോളൂ. സപാഞ്ചാലപതി പുത്രാൻ പിതൃവംശാവിവർധനാൻ ദാരൈ സംയോജയാമാസ ദുഹിത്രു സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സപഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ദാരൈഃ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ശോഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സപഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ദാരൈ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സപാഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർത്തനാൻ ദാരേ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സപഞ്ചാലപുത്രി
കൃഷ്ണാരൊക്കെ സ പഞ്ചാലപതിപുത്രാൻ പിതൃവംശ വിവർദ്ധനാൻ ധാരൈ സംയോജയാമാസ ദുഹിതൃസദൃശൈവരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി. വത്സല ഹരേ ഗോപാല കൃഷ്ണ മാതാജി. ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സ പഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർത്തനാൻ ദാരൈ സംയോജയാമാസ ദുഹിത്യു സദൃശൈർവരൈ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മായാതീത മംഗള ദേവിദാസിനെ മാതാജി. हरे कृष्ण माता जी, प्रणाम माता जी। हरे ഹരേ कृष्ण। കൃഷ്ണ. ओम नमो भगवते वासुदेवाय सपंजालपति पुत्रान् पितृवंश विवर्धनान् धारे संयोजयामास दुहितृ सदृशैर्वरैः। हरे कृष्ण माता जी, प्रणाम। ഹരേ കൃഷ്ണ. ഗീത കിട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സപഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർദ്ധനാൻ ധാരേ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭാപ്രദേ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സ പാഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർത്തനാൻ ധാരേ സംയോജയമാസ ദുഹിത്യു സദൃശൈർവരൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സ പാഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ധാരൈ സംയോജയാമാസ ദുഹിർദു സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗീത കൃഷ്ണവാണി ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സ പാഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ധാരേ സംയോജയാമാസ ദുഹിർദു സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചിത്രജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ സ പഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർദ്ധനാൻ ധാരൈ സംയോജയാമാസ ദുഹിത്രീ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഗീത കൃഷ്ണവാണി ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ. അനത്ര കൃഷ്ണ ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ സപഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർധനാൻ ധാരൈ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഇല്ലയോ? ഇല്ലല്ലോ. ഇല്ല ഇല്ല ശരി പ്രഭുജി. ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സപഞ്ചാലപതി പുത്രാൻ പിതൃവംശ വിവർദ്ധനാൻ ധാരൈ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വീഡിയോ കുറച്ചുകൂടി ക്ലിയർ അവൻ പാഞ്ചാലത്തിലെ രാജാവ് പുത്രന്മാർ പിതൃവംശ കുടുംബം വിവർധനാൻ വർദ്ധിക്കുക ധാരഹി പത്നിമാരാൽ സംയോജയാമാസ വിവാഹിതരായി ദുഹിത്രിഹി പുത്രിമാർ സദൃശ്യഹി യോഗ്യരായി വരഹി ഭർത്താക്കന്മാരോടുകൂടി അനന്തരം പാഞ്ചാല രാജ്യത്തെ രാജാവായ പുരഞ്ജനൻ തന്റെ പിതൃവംശ കുടുംബത്തിന് പിൻഗാമികളെ വർദ്ധിപ്പിക്കുന്നതിന് പുത്രന്മാരെ യോഗ്യരായ വധുമാരെ കൊണ്ടും പുത്രിമാരെ യോഗ്യരായ വരന്മാരെ കൊണ്ടും വിവാഹം ചെയ്യിച്ചു. വൈദിക സമ്പ്രദായം അനുസരിച്ച് എല്ലാവരും വിവാഹിതരാകണം. ഭാര്യയ്ക്ക് സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നതുകൊണ്ട്
ഓരോരുത്തരും ഭാര്യയെ സ്വീകരിക്കണം. സന്താനങ്ങൾ അവരുടെ ഊഴം വരുമ്പോൾ പിതാമഹന്മാർക്ക് മരണാനന്തര കർമ്മങ്ങളും അനാർപ്പണവും നടത്തുമെന്നതിനാൽ പിതാമഹന്മാർ ഏത് ലോകത്താണ് ജീവിക്കുന്നതെങ്കിലും സന്തുഷ്ടരാകും. വിഷ്ണു ഭഗവാന്റെ നാമത്തിലുള്ള ഈ അർപ്പണം പിണ്ടോദകം എന്നാണ് വിളിക്കുന്നത്. ഓരോ കുടുംബത്തിലെയും പിൻഗാമികൾ പിതാമഹന്മാർക്ക് വേണ്ടി പിണ്ടാർപ്പണം നടത്തേണ്ടത് അനിവാര്യമാണ്. പുരഞ്ജന രാജാവ് പാഞ്ചാലത്തിന്റെ രാജാവ് ലൈംഗിക ആസ്വാദനത്തിൽ സ്വയം സംതൃപ്തനായിരുന്നു എന്ന് മാത്രമല്ല, തന്റെ 1100 പുത്രന്മാർക്കും 110 പുത്രിമാർക്കും ലൈംഗികത ആസ്വദിക്കുവാനുള്ള ക്രമീകരണങ്ങളും അവൻ ചെയ്തു. ഇപ്രകാരം ഒരു യാഥാസ്ഥിക കുടുംബത്തെ കുലത്തിന്റെ തലത്തിലേക്ക് ഉയർത്താൻ കഴിയും. പുരഞ്ജനൻ പുത്രന്മാരെയും പുത്രിമാരെയും വിവാഹിതരാക്കിയെന്ന് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് അർത്ഥവത്താണ്. പുത്രന്മാർക്കും പുത്രിമാർക്കും വിവാഹം ക്രമീകരിച്ചു കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ കർത്തവ്യമാണ്. വൈദിക സമൂഹത്തിലെ കടപ്പാടാണത്. പുത്രന്മാരും പുത്രിമാരും വിവാഹത്തിന് മുൻപ് എതിർലിംഗത്തിലുള്ളവരോട് ഇടപഴകാൻ അനുവദിക്കപ്പെടരുത്. അവിഹിത ലൈംഗികതയെക്കുറിച്ചുള്ള ഘോഷണങ്ങൾ അഥവാ ഇന്ന് പല പേരുകളിലും അറിയപ്പെടുന്ന വർണ്ണസങ്കരത്തിനുള്ള ആഹ്വാനങ്ങൾ ഇല്ലാതാക്കാൻ ഈ വൈദിക സാമൂഹിക സ്ഥാപനം വളരെ നല്ലതാണ്. ദൗർഭാഗ്യവശാൽ ഇന്ന് മാതാപിതാക്കൾ സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിൽ ഉത്കണ്ഠയുള്ളവരാണെങ്കിലും സന്താനങ്ങൾ മാതാപിതാക്കൾ ക്രമീകരിക്കുന്ന വിവാഹ ബന്ധങ്ങൾ സ്വീകരിക്കുവാൻ വിസമ്മതിക്കുന്നു. പരിണിത ഫലമായി ലോകത്തിലുടനീളം വിവിധ നാമങ്ങളിൽ വർണ്ണസങ്കരം വർദ്ധിക്കുന്നു. 9ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പുത്രാണാം ച ഭവൻ പുത്ര ഏകൈകസ്യ ശതം യർവൈ പൗരഞ്ജനോ വംശ പാഞ്ചാലേഷു സമേതിതഃ. പുത്രാണാം ച ഭവൻ പുത്ര ഏകൈകസ്യ ശതം യർവൈ പൗരഞ്ജനോ വംശ പാഞ്ചാലേഷു സമേതിതഃ. പുത്രന്മാരുടെ അഭവൻ ഉൽപ്പാദിപ്പിച്ചു. പുത്രന്മാർ ഏകസ്യ ഓരോരുത്തരുടെയും 100 ആരാൽ തീർച്ചയായും പുരഞ്ജന രാജാവിന്റെ വംശ കുടുംബം പാഞ്ചാലേഷു പാഞ്ചാല രാജ്യത്ത് സമതേതിത വളരെ വർദ്ധിച്ചു. ഈ പുത്രന്മാരിൽ ഓരോരുത്തരും 100 കണക്കിന് പൗത്രന്മാരെ ഉൽപ്പാദിപ്പിച്ചു. പ്രകാരം പുരഞ്ജൻ രാജാവിന്റെ പുത്രപൗത്രാദികളാൽ പാഞ്ചാല നഗരം തിങ്ങി നിറഞ്ഞു. പുരഞ്ജനൻ ദിവസത്തെയും പാഞ്ചാല നഗരം ശരീരവുമാണെന്ന് നാം സ്മരിച്ചിരിക്കണം. ശരീരം ജീവസത്തയുടെ പ്രവർത്തന മേഖലയാകുന്നു. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ക്ഷേത്രജ്ഞ ഇവിടെ 2 ഘടകങ്ങളുണ്ട്. ഒന്ന് ജീവാത്മാവും ക്ഷേത്രജ്ഞനും,
മറ്റത് ജീവാത്മാവിന്റെ ശരീരവും ക്ഷേത്രം. ഏതൊരു ജീവസത്തയ്ക്കും താൻ ശരീരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണെന്ന് അല്പമൊന്ന് ആലോചിച്ചാൽ അറിയാൻ കഴിയും. ചെറിയ ആലോചന കൊണ്ട് മാത്രം ഈ ശരീരത്തിന്റെ ഉടമസ്ഥത തനിക്കാണെന്ന് അവൻ മനസ്സിലാക്കുന്നു. ഒരുവന് പ്രായോഗികമായ അനുഭവത്താലും ശാസ്ത്രത്തിന്റെ പ്രാമാണികതയാലും ഗ്രഹിക്കാൻ കഴിയും. ഭഗവത്ഗീത 2:13 പറയുന്നു, ദേഹിനോസ്മിൻ യഥാ ദേഹി. ശരീരത്തിന്റെ ഉടമ ആത്മാവ് ശരീരത്തിനുള്ളിലാണ്. ശരീരം പാഞ്ചാലദേശമായി അഥവാ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതങ്ങളായ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അവയുടെ ആസ്വാദനത്തിനായി ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം എന്നീ ഇന്ദ്രിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മേഖലയായി കണക്കാക്കുന്നു. ഈ ഭൗതിക ലോകത്തിനുള്ളിൽ സ്ഥൂലങ്ങളും സൂക്ഷ്മങ്ങളുമായ പദാർത്ഥങ്ങളാൽ നിർമ്മിതമായ ഭൗതിക ശരീരത്താൽ ആവരണം ചെയ്യപ്പെട്ട ഓരോ ജീവാത്മാവും പുത്രന്മാരെന്നും പൗത്രന്മാരെന്നും ഇവിടെ ദൃഷ്ടാന്തപരമായി പ്രതിപാദിച്ചിട്ടുള്ള കർമ്മങ്ങളും പ്രതികർമ്മങ്ങളും സൃഷ്ടിക്കുന്നു. കർമ്മങ്ങളും പ്രതികർമ്മങ്ങളും രണ്ടു വിധത്തിലുണ്ട്. ധാർമ്മിക കർമ്മങ്ങളും അധാർമിക കർമ്മങ്ങളും. ഇവിടെ ധാർമ്മിക കർമ്മങ്ങളും അധാർമിക കർമ്മങ്ങളും. ഈ വിധത്തിൽ നമ്മുടെ ഭൗതിക അസ്തിത്വം വിവിധ കർമ്മ പ്രതികർമ്മങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ശ്രീ നരോത്തമദാസ് താക്കൂർ ഇത് സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നു. കർമ്മകാണ്ഡ നാനകണ്ഡ കേവല വിശേരഭാണ്ഡ അമൃത ബലിയായേവ നാനായുനി സദാ ഫിരെ കദര്യ ഭക്ഷണ കരെ താര ജന്മാതപതയായ. പലേച്ഛ കർമ്മങ്ങളും അഭ്യൂഹങ്ങളും വിഷം നിറഞ്ഞ കപ്പുകൾ മാത്രമാകുന്നു. അമൃതാണെന്ന് കരുതി അത് പാനം ചെയ്യുന്നവരൊക്കെ പലതരത്തിലുള്ള ശരീരങ്ങൾ മാറി മാറി ജന്മത്തോടും കഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും. അത്തരം ഒരു വ്യക്തിയല്ല അത്തരം വിഡ്ഢിത്തങ്ങളും ഭക്ഷിക്കുകയും ഇന്ദ്രിയാസ്വാദനം എന്ന് പറയപ്പെടുന്ന പ്രവൃത്തികളാൽ കുറ്റവാളിയായി തീരുകയും ചെയ്യും. ഒരുവന്റെ പിൻഗാമികൾക്ക് വർധനവുണ്ടാക്കുന്ന കർമ്മങ്ങളുടെയും പ്രതികർമ്മങ്ങളുടെയും മേഖലയുടെ പ്രാരംഭം ലൈംഗിക ജീവിതത്തിൽ നിന്നാണ്. പുരഞ്ജനൻ പുത്രന്മാരെ ഉത്പാദിപ്പിച്ച് തന്റെ കുടുംബം മൊത്തത്തിൽ വലുതാക്കുകയും പുത്രന്മാർ അവരുടെ ഊഴത്തിൽ പൗത്രന്മാരെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. അപ്രകാരം ജീവസത്ത ലൈംഗിക ആസ്വാദനത്തിനുള്ള താല്പര്യം മൂലം നൂറുകണക്കിന് പതിനായിരക്കണക്കിന് പ്രവൃത്തികളിലും പ്രതിപ്രവർത്തികളിലും ഏർപ്പെട്ട് ആ വിധത്തിൽ ഇന്ദ്രിയ ആസ്വാദനം മാത്രം ലക്ഷ്യമാക്കി ഒരു ശരീരത്തിൽ നിന്നും മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രക്രിയയിലൂടെ അവൻ ഈ ഭൗതിക ലോകത്തിൽ തുടർന്നു. അവന്റെ അനേകം പുത്രപൗത്രന്മാരുടെ പുനരുൽപാദന പ്രക്രിയയുടെ ഫലമായി സമൂഹങ്ങൾ, രാഷ്ട്രങ്ങൾ, സമുദായങ്ങൾ മുതലായവയുണ്ടായി. ഈ സമുദായങ്ങളും സമൂഹങ്ങളും കുലങ്ങളും രാഷ്ട്രങ്ങളും എല്ലാം വികസിച്ചത് ലൈംഗിക ജീവിതത്തിൽ നിന്നാണ്. പ്രഹ്ലാദ് മഹാരാജാവ് പ്രസ്താവിച്ചതുപോലെ എൻ മൈഥുനാദിഗൃഹമേതി സുഖം ഹിതുച്ഛം. ശ്രീമദ് ഭാഗവതം 7:9-45. ഈ ഭൗതികാസ്തിത്വത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നവന് ആണ് ഒരു ഗൃഹമേതി. ഈ ശരീരത്തിൽ അഥവാ സമൂഹത്തിൽ തുടരാനും സൗഹൃദം, സ്നേഹം, സമുദായം തുടങ്ങിയവ ആസ്വദിക്കുവാനും അവൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. ലൈംഗിക ആസ്വാദകരുടെ സംഖ്യ വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ് അവന്റെ ആസ്വാദനം. അവൻ ലൈംഗിക ജീവിതം ആസ്വദിക്കുകയും സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. സന്താനങ്ങളും അവരുടെ ഊഴമാകുമ്പോൾ വിവാഹിതരായി അവരുടെ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു. അവരുടെ സന്താനങ്ങളും അതുപോലെ അടുത്ത തലമുറയെ സൃഷ്ടിക്കുന്നു. ഈ വിധത്തിൽ ലോകത്തിലെ ജനസംഖ്യ ക്രമാതീതമായി പെരുകുന്നു. ക്രമാതീത
അമിതമായി പെരുകുമ്പോൾ ഭൗതിക പ്രകൃതിയുടെ പ്രകോപനത്താൽ യുദ്ധം, ക്ഷാമം, കഠിനമായ സാംക്രമിക രോഗങ്ങൾ, ഭൂകമ്പം മുതലായ രൂപങ്ങളിൽ പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു. അപ്രകാരം മുഴുവൻ ജനങ്ങളും പുനഃസൃഷ്ടിക്കു വേണ്ടി നശിക്കുന്നു. ഈ പ്രക്രിയ ആവർത്തിച്ചുള്ള സൃഷ്ടി സംഹാരങ്ങളുടെ നിലയിൽ ഭഗവത്ഗീത 8:19 വിശദമാക്കും. ഭൂത്വാ ഭൂത്വാ പ്രളീയതേ. കൃഷ്ണാബോധത്തിന്റെ അഭാവം മൂലം മാനവ സംസ്കാരത്തിന്റെ പേരിൽ ഈ സൃഷ്ടിയും സംഹാരങ്ങളും നടന്നുകൊണ്ടേയിരിക്കുന്നു. ആത്മാവിനെ കുറിച്ചും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കുറിച്ചുള്ള മനുഷ്യന്റെ അജ്ഞത നിമിത്തം ഈ കാലചക്രം തുടർന്നുകൊണ്ടേയിരിക്കും. ചില പ്രഭുപാദ നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മോഹം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം. ശ്രീചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദത്താളിനെ കൃഷ്ണായ കൃഷ്ണഭക്തായ ദത്തായ നമ. ജയ ഗുരുരാജ് കൃഷ്ണ. ഓക്കെ, നേരത്തെ നമ്മള് അവസാനത്തെ ശ്ലോകങ്ങൾ നോക്കാനുണ്ടായിരുന്നു. അപ്പൊ 6ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആ പരമ്പരയെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ. നാരദ മഹർഷി അപ്പോൾ പ്രാചീന മഹർഷി രാജാവിനെ അഭിസംബോധന ചെയ്തു. അല്ലയോ രാജാവ്, ദീർഘായുഷ്മൻ. ഈ രീതിയിൽ കുരഞ്ജൻ രാജാവ് അവന്റെ പത്നി കുരഞ്ജനയുടെ ഗർഭപാത്രത്തിൽ 1100 പുത്രന്മാരെ ജനിപ്പിച്ചു. എങ്ങനെ തന്നെ ആയാലും ഈ ഒരു പ്രവൃത്തിയിലൂടെ അവന്റെ ആയുസിന്റെ പകുതിയും കടത്തി. നേരത്തെ പറഞ്ഞു കുരഞ്ജനനെ ഭൗതിക ആസ്വാദനത്തിനുള്ള പ്രവണത ഉണ്ടാവുകയും അല്ലെ, ഭാര്യമായിട്ട് സന്തോഷിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അതിന് 1100 പുത്രന്മാരെ ജനിപ്പിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. അപ്പോ അതുപോലെ തന്നെ പുത്രിമാരെ കുറിച്ചിട്ടും പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇവിടെ തന്നെ പ്രഭുപാദർ പറയുന്നു, 1100 പുത്രന്മാർക്ക് മാത്രമല്ല 110 പുത്രിമാർക്കും ജന്മം നൽകിയിരുന്നു. ഇന്നത്തെ കാലത്ത് അത്രയും സന്താനങ്ങൾ ഉത്പാദിപ്പിക്കാൻ ആർക്കും കഴിയില്ല. മാത്രമല്ല ഗർഭനിരോധന മാർഗം, ജനസംഖ്യ നിയന്ത്രണത്തിൽ ശ്രവണങ്ങളുമാണ് മനുഷ്യർ. ആയുസിന്റെ പകുതിയും ഇങ്ങനെ പാഴാക്കി കളയുകയുണ്ടായെന്ന് പറഞ്ഞു. പറയുന്നു, വാസ്തവത്തിൽ ഓരോ മനുഷ്യനും ഇതിന് സമാനമായ ഒരു പ്രക്രിയയാണ് പിന്തുടരുന്നത്. ഒരുവന് പരമാവധി 100 വയസ്സ് വരെ ആയുസുള്ള പക്ഷം കുടുംബജീവിതത്തിലെ 50-ാം വയസ്സ് വരെ അവൻ സന്താനോൽപാദനം നടത്തിക്കൊണ്ട് ദൗർഭാഗ്യവശാൽ ഇന്ന് ജനങ്ങൾ 100 വയസ്സ് വരെയൊന്നും ജീവിക്കുന്നില്ല. എന്നിരുന്നാലും അവൻ 60-ാം വയസ്സിനും സന്താനോൽപാദനം നടത്തും. പണ്ടുണ്ടായിരുന്നവർ 100-ഉം 200-ഉം പുത്രിമാർക്കും ജന്മം നൽകിയിരുന്നു എന്നതാണ് മറ്റൊരു കാര്യം. അപ്പൊ ഇത് ചില സ്ഥലങ്ങളിലൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരു ജീവിച്ചിരുന്നു. അങ്ങനെ 100ഓളം പുത്രന്മാർക്കൊക്കെ ജന്മം നൽകിയ രാജാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു വിദേശ രാജ്യങ്ങളിൽ. ഒരു 20 വർഷങ്ങൾക്കൊക്കെ മുന്നേ അവർ ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ മരണപ്പെട്ടു. അപ്പോ ആ സമയത്തൊക്കെ അവർക്ക് എന്താ പറയാ, അവരുടെ കുടുംബം എന്ന് പറയുന്നത് മക്കളും മക്കളൊക്കെ ആയിട്ട് ഒരു വലിയ ജനസംഖ്യ തന്നെയാണ്. അപ്പൊ പ്രവാചകർ പറയുന്ന അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു എന്നത്.
ഇപ്പൊ ഇന്നത്തെ കാലത്ത് ജനസംഖ്യ നിയന്ത്രിക്കാനുള്ള തീവ്ര ശ്രമത്തിലുമാണ്. ഇതാണ് എല്ലാം പരിമിതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഭക്ഷ്യധാന്യങ്ങളും ഇതൊക്കെ അല്ലെ, അമിതമായിട്ടുള്ള ജനസംഖ്യ ഉണ്ടാകുമ്പോൾ ഇതൊന്നും ആവില്ല എന്ന് പറഞ്ഞ് സർക്കാർ അങ്ങനെയുള്ള നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈദിക കാലങ്ങളിലെ ജനങ്ങൾ നൂറുകണക്കിന് സന്താനങ്ങൾ ഉത്പാദിച്ചിരുന്നത് അവർ ഒരിക്കലും ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിച്ചിരുന്നതായി വൈദിക സാഹിത്യങ്ങൾ എവിടെയും കാണുന്നില്ല. ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിച്ച് ജനസംഖ്യാ നിയന്ത്രണം നടത്തുന്നതും പാവപ്രവൃത്തിയാണെങ്കിലും കലിയുടെ യുഗത്തിൽ ജനങ്ങൾ അങ്ങേയറ്റം പാപികളായാൽ പാപകർമ്മങ്ങളുടെ പരിണത ഫലങ്ങളെ പറ്റി അവർ ഗവനിക്കുന്നതില്ല. പുരഞ്ജൻ രാജാവ് അവന്റെ പത്നി പുരഞ്ജനയോടൊപ്പം ശേഷിച്ച സന്താനങ്ങളുടെ വലിയൊരു കൂട്ടത്തെ തന്നെ സൃഷ്ടിച്ചെങ്കിലും അവൻ ഒരിക്കൽ പോലും ഗർഭനിരോധന മാർഗം സ്വീകരിച്ച ഈ ശ്ലോകങ്ങളുടെ എവിടെയും സൂചനകളുടെ വേദ സാഹിത്യങ്ങൾ പറയുന്നത് ഗർഭനിരോധന മാർഗം ലൈംഗിക നിയന്ത്രണമാണ്. നിയന്ത്രിതമായ ലൈംഗിക ആസ്വാദനവും ഗർഭനിരോധത്തിന് കൃത്രിമ മാർഗം സ്വീകരിക്കലുമല്ല. ഒരു വ്യക്തി നല്ല അവബോധമുള്ളവനും ഭാര്യ ധാർമ്മിക ബോധമുള്ളവനും ബുദ്ധിപൂർവ്വമായുള്ള ഗൂഢാലോചനകളുടെ ജീവന്റെ മൂല്യം തിരിച്ചറിയും. അവർക്ക് ധാരാളം സന്താനങ്ങൾക്ക് ജന്മം നൽകിയില്ല, മറിച്ച് കൃഷ്ണാബോധത്തിൽ പുരോഗതി നേടുകയാണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കാനും അതനുസരിച്ച് ആത്മനിയന്ത്രണത്തോടെ ജീവിക്കാനും കഴിയും. അതാണ് ഗർഭനിരോധനങ്ങളുള്ള നമ്മുടെ അവബോധം അല്ലെ, അത് കൃഷ്ണാബോധമാക്കി മാറ്റുക, ഭൗതിക ആസ്വാദനത്തിലുള്ള പ്രവണത മാറ്റിയിട്ട് കൃഷ്ണനിലേക്ക് തിരിച്ചുവിടുക, നമ്മുടെ കൃഷ്ണനെ സംതൃപ്തനാക്കുന്നതിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഉപയോഗിക്കും അല്ലെ. അങ്ങനെ ചെയ്യുകയാണ് വേണ്ടതെന്ന് പ്രഭുപാദരുടെ പറയും. ഇപ്പോ അജ്ഞത കൊണ്ട് ധാരാളം ആൾക്കാർ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെ. ഭ്രൂണമൊക്കെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു, ഓരോ ജീവനെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു അല്ലെ. അത് ശരിക്കും ഒരു മനുഷ്യനെ കൊന്നതിന് തുല്യം തന്നെയാണ് അല്ലെ. അത്രയും പാപം തന്നെയാണ്. അതിനുള്ള പാപഫലങ്ങൾ അവരനുഭവിക്കേണ്ടതായിട്ടും വരും. ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അലയോ പ്രജാപതി പ്രാചീന വർഷ രാജാവ് പുരഞ്ജൻ രാജാവ് ഇപ്രകാരം 110 പുത്രിമാർക്കും ജന്മം നൽകി അവരെല്ലാം മാതാപിതാക്കന്മാരെ പോലെ തന്നെ പുകഴ്ത്തപ്പെട്ടു മാന്യമായി പെരുമാറുന്നവർ മഹാമനസ്കരും മറ്റു പല സദ്ഗുണങ്ങളുടെയും ഉടമകളുമായിരുന്നു. വേദങ്ങളുടെ നിയമങ്ങളും ക്രമങ്ങളും അനുസരിച്ച് പിറക്കുന്ന സന്താനങ്ങൾ മാതാപിതാക്കളെ പോലെ സദ്ഗുണങ്ങളുള്ളവരായിരിക്കും. വേദ നിയമം അനുസൃതമല്ലാതെ പിറക്കുന്ന സന്തതികൾ മിക്കവാറും വർണ്ണസങ്കരങ്ങളായിരിക്കും. വർണ്ണസങ്കര സന്താനങ്ങൾ കുടുംബത്തോടും സമൂഹത്തോടും തങ്ങളോട് തന്നെയും നിരുത്തരവാദികളായിത്തീരും. വർണ്ണസങ്കരങ്ങൾക്ക് മുമ്പ് ഗർഭധാന സംസ്കാരത്തിലൂടെ തടയപ്പെട്ടിരുന്നു. സന്താനത്തെ ഗർഭം ധരിക്കുന്നതിന് മുമ്പ് നടത്തുന്ന സ്വഭാവ ദൂഷ്യങ്ങൾ നീക്കുന്നതിനുള്ള ധാർമ്മികാചാര ചടങ്ങാണ് ഗർഭധാന സംസ്കാരം. പുരഞ്ജന രാജാവിന് ധാരാളം സന്തതികൾ ജനിച്ചെങ്കിലും അവർ വർണ്ണസങ്കരങ്ങളായിരുന്നില്ലെന്ന് ഈ ശ്ലോകത്തിൽ നാം കാണുന്നു. അവർ നല്ലവരും സൽസ്വഭാവികളും മാതാപിതാക്കളുടെ സദ്ഗുണങ്ങളും ഉള്ളവരായിരുന്നു. അത് പറഞ്ഞു ശരിയായ ശാസ്ത്രങ്ങൾ അല്ലാതെയുള്ള ബന്ധങ്ങളൊക്കെ ഉള്ളത് അത് വർണ്ണസങ്കരം ഉണ്ടാക്കും അല്ലെ. ഭഗവത്ഗീതയിലും പറഞ്ഞു വർണ്ണസങ്കരം അല്ലെ, അത് നാശത്തിന് കാരണമാകുമെന്ന് പറഞ്ഞു അല്ലെ. എന്നാൽ ഇവിടെ പുരഞ്ജന്റെ മക്കളായിട്ട് വരുന്നവരൊന്നും തന്നെ ആ പരമ്പരയിൽ വരുന്നവരെല്ലാം സദ്ഗുണങ്ങളുള്ളവരായിരുന്നു. നമുക്ക് ധാരാളം സൽസന്താനങ്ങൾ ഉത്പാദിപ്പിക്കാൻ കഴിയുമെങ്കിലും നമ്മുടെ ലൈംഗിക ആസ്വാദനം നിർദ്ദിഷ്ട രീതികൾ അതിലംഘിക്കുന്നതായാൽ അത് പാപകരമാകും. ഏത് ഇന്ദ്രിയത്തിന്റെയും അമിത ആസ്വാദനം അപരാധവും പാപവുമാണ്. അതുകൊണ്ട് ഒരുവൻ അവന്റെ അവസാന ഘട്ടത്തിൽ സ്വാമി അഥവാ ഗോസ്വാമിയായി തീർന്ന ഒരുവൻ 50 വയസ്സ് വരെ സന്താനോൽപാദനം നടത്തും. 50 വയസ്സിന് ശേഷം അവൻ സന്താനോൽപാദനം നിർത്തി ജീവിതത്തിന്റെ വാനപ്രസ്ഥത്തിൽ പ്രവേശിക്കണം. ഈ രീതിയിൽ അവൻ വീട് ഉപേക്ഷിക്കും, സന്യാസിയായി തീരുമെന്ന്. ഒരു സന്യാസി ഇന്ദ്രിയാസ്വാദനം പൂർണ്ണമായി വർദ്ധിച്ചവൻ എന്നർത്ഥം. സ്വാമി അല്ലെങ്കിൽ ഗോസ്വാമി എന്നാണ് വിളിക്കപ്പെടുന്നത്. 50 വയസ്സിന് ശേഷമെങ്കിലും ഇതൊക്കെ മതിയാക്കിയിട്ട് വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കണം. തന്നിഷ്ടപ്രകാരം ഒരുവന് തന്നിഷ്ടപ്രകാരം സന്യാസം സ്വീകരിക്കാനാവില്ല. അവന് ഇന്ദ്രിയ ഇച്ഛകളെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന പൂർണ്ണമായ ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. പുരഞ്ജൻ രാജാവിന്റെ കുടുംബജീവിതം തീർച്ചയായും സന്തുഷ്ടമായിരുന്നു. ഈ ശ്ലോകങ്ങൾ പറഞ്ഞിട്ടുള്ളവരാവും 1100 പുത്രന്മാർക്കും 110 പുത്രിമാർക്കും ജന്മം നൽകി പുത്രിമാരെക്കാൾ കൂടുതൽ പുത്രന്മാരുണ്ടാകാനാണ് എല്ലാവർക്കും ആഗ്രഹം. പുത്രന്മാർ കൂടുതലും പുത്രിമാർ കുറവുമായിരുന്നതിനാൽ പുരഞ്ജൻ രാജാവിന്റെ കുടുംബജീവിതം സുഖകരവും സന്തോഷകരവും. തന്നിഷ്ടം പോലെ സന്യാസം സ്വീകരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത് അല്ലെ. എന്നാൽ ഇന്നത്തെ കാലത്ത് കാര്യത്തിൽ ധാരാളം ആൾക്കാരെ കാണാം അങ്ങനെ സന്യാസം സ്വീകരിക്കുന്നത്. ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥം, സന്യാസം അല്ലെ. അവസാനമായിട്ടുള്ളതാണ് സന്യാസം. അതും 50 വയസ്സിനൊക്കെ ശേഷം വാനപ്രസ്ഥ ആശ്രമം കഴിഞ്ഞിട്ട് പിന്നീടാണ് സന്യാസം. ഇന്ന് പ്രീച്ചിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ട് പലർക്കും അങ്ങനെ വേഗത്തിൽ തന്നെയൊക്കെ സന്യാസം കൊടുക്കുന്നുണ്ട്. എന്നാലും അത് അവരുടെ യോഗ്യത നോക്കിയിട്ടാണ്, അവര് എത്രമാത്രം ഭഗവാനിൽ സറണ്ടർ ആയിട്ടുള്ളതാണ്
സന്യാസി അവരുടെ മനസ്സും ശരീരവും വാക്കും എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ടുള്ളവരാണ്. അവർക്ക് വേറൊരു കാര്യങ്ങളുമില്ല ഭഗവാനെ വെച്ച്, അല്ലെ? പൂർണ്ണമായിട്ടും ഭഗവത് സേവനത്തിൽ ഉൾപ്പെടുത്തുക, ഭൗതികമായിട്ടുള്ള യാതൊന്നിനോടും അറ്റാച്ച്മെന്റ്. അപ്പൊ അങ്ങനെയുള്ളവരെ സന്യാസിമാരായിട്ട് ഇന്ന് പ്രചരണത്തിന്റെ ഭാഗമായിട്ട്, അല്ലെ? എന്നാൽ ശാസ്ത്രപ്രകാരം ആ ഒരു സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ സന്യാസമാകാൻ, അല്ലെ? ശ്രീല പ്രഭുപാദരോട് അദ്ദേഹത്തിന്റെ ഗുരു വന്നിട്ട് എപ്പോഴും പറയുമായിരുന്നു സന്യാസം എടുക്കാനായിട്ട്, അല്ലെ? അത് പ്രകാരമാണ് ശ്രീല പ്രഭുപാദർ സന്യാസം. അപ്പോ അതിനത്രയുള്ള പൂർണ്ണമായിട്ടുള്ള യോഗ്യത ഇല്ലാത്തവരാണെങ്കിൽ സന്യാസികളായാലും വീണ്ടും പതിച്ചു, അല്ലെ? അങ്ങനെയുള്ള ധാരാളം ആൾക്കാരൊക്കെ ഉണ്ട് സന്യാസമൊക്കെ എടുത്തിട്ട് പിന്നീട് സാധാരണ കർമ്മിയായിട്ടൊക്കെ ജീവിതം നയിച്ചിട്ടുള്ള ധാരാളം. പിന്നെ ബാക്കി ഭാഗങ്ങളിൽ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഇന്ന് പാണ്ഡവ നിർജ്ജല ഏകാദശിയാണ്, അതിന്റെ മഹാത്മ്യം കൂടി നോക്കിയിട്ട് ക്ലാസ് വേഗം ചുരുക്കാം. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്. വേറെ ഏകാദശി എടുക്കാൻ സാധിച്ചില്ലെങ്കിലും അവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളതാണ്. ഈ ഒരു ഏകാദശി എടുത്താൽ തന്നെ മറ്റുള്ള എല്ലാ ഏകാദശിയും എടുത്തതിന്റെ ഫലം ലഭിക്കുന്നത്. നമുക്കതിന്റെ മഹാത്മ്യം നോക്കാം. ജ്യേഷ്ഠമാസത്തിൽ മെയ് ജൂൺ മാസത്തിൽ വരുന്ന നിർജ്ജല ഏകാദശിയുടെ വിവരണം ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ വ്യാസദേവനും ഭീമസേനനും തമ്മിലുള്ള സംഭാഷണത്തിൽ വിവരിച്ചിരിക്കുന്നു. ഒരിക്കൽ യുധിഷ്ഠിരന്റെ ഇളയ സഹോദരനായ ഭീമസേനൻ മഹാനായ ശ്രീല വ്യാസദേവനോട് ചോദിച്ചു, പണ്ഡിത ശിരോമണിയും ആരാധ്യനുമായ പിതാമഹ, ദയവായി എന്റെ അഭ്യർത്ഥന സ്വീകരിച്ചാലും എന്റെ മൂത്ത സഹോദരൻ യുധിഷ്ഠിരൻ, അമ്മ കുന്തിദേവി, സഹോദരങ്ങളായ അർജുനൻ, നകുലൻ, സഹദേവൻ, ദ്രൗപദി എന്നിവർ ഏകാദശി ദിവസം ആഹാരമൊന്നും തന്നെ കഴിക്കാറില്ല. അവരെല്ലാം, പ്രത്യേകിച്ച് യുധിഷ്ഠിരൻ ജ്യേഷ്ഠൻ, ഏകാദശി ദിവസം ഉപവസിക്കണമെന്ന് എല്ലായ്പ്പോഴും എന്നോട് പറയുന്ന ഏകാദശിയിൽ ഉപവസിക്കുക എന്നത് വേദശാസ്ത്രങ്ങളുടെ ഒരു അനുശാസനമാണ്. എനിക്കറിയാമെങ്കിലും വിശപ്പ് സഹിക്കാൻ കഴിയാത്തതിനാൽ എനിക്ക് ഉപവസിക്കാൻ സാധിക്കുകയില്ല എന്ന് ഞാൻ അവരോട് പറയാറുണ്ട്. എന്റെ ശക്തിക്കനുസരിച്ച് ദാനധർമ്മം ചെയ്യാനും ശരിയായ ക്രമനിയമങ്ങൾ കൈക്കൊണ്ട് കേശവനെ ആരാധിക്കുവാനും എനിക്ക് സാധിക്കും. പക്ഷെ ഉപവസിക്കാൻ കഴിയില്ല. അതിനാൽ ഏകാദശിയുടെ ഫലം ഉപവസിക്കാതെ തന്നെ എങ്ങനെ നേടാമെന്ന് ദയവായി എനിക്ക് വിശദീകരിച്ചില്ല. ഇവനെന്താ പറയുന്നത്? ഏകാദശി എടുക്കാതെ തന്നെ ഏകാദശിയുടെ ഫലം എങ്ങനെ ലഭിക്കുമെന്ന് പറഞ്ഞു തന്നാൽ നല്ലതായിരുന്നു, അല്ലെ? എന്താണ്, തനിക്ക് ധാരാളം വിശപ്പ് തോന്നുന്നത് കൊണ്ട് തന്നെ മറ്റുള്ള സഹോദരങ്ങളെ പോലെയോ അമ്മയെ പോലെയോ ഒന്നും എനിക്ക് ഏകാദശി നോക്കാനായിട്ട്. ഭീമസേനന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ശ്രീ വ്യാസദേവൻ പറഞ്ഞു, ഭീമ, നരകത്തിലേക്ക് പോകുന്നത് ഒഴിവാക്കി സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാസം തോറുമുള്ള 2 ഏകാദശികളും താങ്കൾ ഭക്ഷിക്കുന്നത് ഒഴിവാക്കണം. ഭീമസേൻ പറഞ്ഞു, ഓ മുനി ശ്രേഷ്ഠ, ഭഗവാനാൽ നിർദ്ദേശിക്കപ്പെട്ടതുപോലെ വർഷം തോറും 24 ഏകാദശികളുടെ ഉപവാസം അനുഷ്ഠിക്കുക എന്നാൽ അസാധ്യമാണ്. രാവും പകലും ഉപവസിക്കുന്നതിനെ പറ്റി എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. ഒരു നിമിഷം പോലും വിശപ്പ് എനിക്ക് സഹിക്കാൻ കഴിയില്ല. വൃഗ എന്നറിയപ്പെടുന്ന വിശപ്പിന്റെ അഗ്നി എല്ലായ്പ്പോഴും എന്റെ ഉദരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. മാത്രമല്ല അധികമായ അളവിലുള്ള ഭോജനത്തിലൂടെ മാത്രമേ ആ അഗ്നിയെ അണക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ കഠിന പ്രയത്നം ചെയ്യുകയാണെങ്കിൽ വർഷത്തിൽ ഒരു ദിവസം എനിക്ക് ഉപവസിക്കാൻ കഴിയും. അതിനാൽ ഈ ജീവിതത്തിലും അടുത്ത ജീവിതത്തിലും പുണ്യം നേടുന്നതിന് എനിക്ക് പിന്തുടരാവുന്ന ഒരു വ്രതത്തെക്കുറിച്ച് ദയവായി വിശദീകരിച്ചു എന്നാൽ. ശ്രീ വ്യാസദേവൻ പറഞ്ഞു, അല്ലയോ രാജാവേ, വേദത്തിലെ ധാർമ്മികമായ തത്വങ്ങളെക്കുറിച്ചും മനുഷ്യരുടെ കടമകളെക്കുറിച്ചും താങ്കൾ എന്നിൽ നിന്നും ഇതിനോടകം കേട്ടു കഴിഞ്ഞു. എന്നാൽ ഈ കലിയുഗത്തിൽ എല്ലാവർക്കും ആ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാൻ കഴിയില്ല. അതിനാൽ ഉത്കൃഷ്ടമായ ഫലങ്ങൾ നേടാൻ കഴിയുന്ന ഒരു അതിശയകരമായ മാർഗത്തെക്കുറിച്ച് ഞാൻ താങ്കളോട് പറയാം. ഈ മാർഗം എല്ലാ പുരാണങ്ങളുടെയും സത്യമാണ്. മാസം തോറും കൃഷ്ണപക്ഷത്തിലും ശുക്ലപക്ഷത്തിലും വരുന്ന ഏകാദശിക്ക് ഉപവസിക്കുന്നവർ ഒരിക്കലും നരകത്തിൽ പോവില്ല. വ്യാസദേവന്റെ വാക്കുകൾ കേട്ട് അതിശക്തനായ യോദ്ധാവായ ഭീമസേനൻ ഭയന്ന് ഒരു ആലില പോലെ വിറച്ചുകൊണ്ട് പറഞ്ഞു, പിതാമഹ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വർഷം മുഴുവനും മാസത്തിൽ 2 തവണ ഉപവസിക്കാൻ തീർച്ചയായും എനിക്ക് സാധിക്കില്ല. അതിനാൽ എന്റെ പ്രഭു അത്യന്തം സുഹൃതം പ്രദാനം ചെയ്യുന്ന ഒരു വ്രതത്തെക്കുറിച്ചും അത് പാലിക്കുന്നതിലെ എപ്രകാരം എല്ലാ പ്രയോജനവും നേടാൻ കഴിയും എന്നതിനെ കുറിച്ചും ദയവായി ഉപദേശം നൽകിയാൽ. അപ്പോൾ ശ്രീ വ്യാസദേവൻ മറുപടി പറഞ്ഞു, ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷത്തിൽ സൂര്യന്റെ സാന്നിധ്യം ഇടവം മിഥുനൻ രാശിയിലാകുമ്പോൾ വരുന്ന ഏകാദശിയെ നിർജ്ജല ഏകാദശി എന്ന് വിളിക്കുന്നു. ഈ ഏകാദശി ദിവസം
ജലം പോലും കഴിക്കാതെ പൂർണ്ണമായിട്ടും വ്രതമനുഷ്ഠിക്കണം. ഈ ദിവസം ശുദ്ധീകരണത്തിനായി ആചമനം ചെയ്യുമ്പോൾ പോലും ഒരു കടുകുമണിയോളമോ അല്ലെങ്കിൽ ഒരു തുള്ളി സ്വർണം മുങ്ങിപ്പോകാൻ പാകത്തിന് അളവിലോ മാത്രം ജലം കുടിച്ചുകൊണ്ട് അത് നിർവഹിക്കേണ്ടതാണ്. ഒരുവൻ ഈ പറഞ്ഞ അളവിലുള്ള ജലം പശുവിന്റെ ചെവിയുടേതിന് സമാനമായ മുദ്രയിൽ വച്ചിരിക്കുന്ന ഉള്ളം കയ്യിൽ എടുക്കണം. ഒരുവൻ ഇതിനേക്കാൾ കൂടുതലോ കുറവോ ജലം കുടിക്കുകയാണെങ്കിൽ അത് വീഞ്ഞു കുടിക്കുന്നതിനും സമമായി കാണപ്പെടും. ഈ ഏകാദശി ദിവസം ഒരുവൻ ഒന്നും തന്നെ ആഹരിക്കരുത്, അല്ലാത്ത പക്ഷം വ്രതം ലംഘിക്കപ്പെടും. ഏകാദശി ദിവസം സൂര്യോദയം മുതൽ ദ്വാദശി ദിവസം സൂര്യോദയം വരെ ഒരു തുള്ളി ജലം പോലും കുടിക്കരുത്. ഈ രീതിയിൽ ഒരാൾ ജലം പോലും കുടിക്കാതെ ഈ ഏകാദശിയെ കർശനമായി അനുഷ്ഠിക്കുകയാണെങ്കിൽ ഒരു വർഷത്തിലെ എല്ലാ ഏകാദശികളും അനുഷ്ഠിച്ചതിന്റെ ഫലം അവന് നേടാൻ കഴിയും. ഒരുവൻ ദ്വാദശി ദിവസം അതിരാവിലെ കുളിച്ച് സ്വർണവും ജലവും ബ്രാഹ്മണർക്ക് ദാനം നൽകണം. അതിനുശേഷം ഏകാദശി അനുഷ്ഠിച്ചാൽ ബ്രാഹ്മണനോടൊപ്പം ആനന്ദത്തോടെ പ്രസാദം സേവിക്കേണ്ടതാണ്. ഓ ഭീമസേന, ഈ ഏകാദശിയിൽ ഉപവസിക്കുന്നതിലൂടെ ഒരാൾ സഞ്ചയിക്കുന്ന പുണ്യത്തെക്കുറിച്ച് ഇപ്പോൾ ശ്രവിച്ചാലും ഈ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ ഒരുവന് വർഷത്തിലെ എല്ലാ ഏകാദശികളുടെയും ആചരിക്കുന്ന പുണ്യഫലം നേടാൻ കഴിയും. ഒരിക്കൽ ശംഖചക്ര ഗതാപത്മധാരിയായ വിഷ്ണു ഭഗവാൻ എന്നോട് പറഞ്ഞു, ഒരു വ്യക്തി എല്ലാത്തരം വിശ്വാസ പ്രമാണങ്ങളും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കുകയും എനിക്ക് വളരെ പ്രിയങ്കരമായി ഈ നിർജ്ജല ഏകാദശി ആചരിക്കുകയും ചെയ്താൽ അവന് തീർച്ചയായും എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിതനാകുന്നു. ഈ കലിയുഗത്തിൽ സമ്പത്ത് ദാനം നൽകിയാലോ സ്മാർത്ഥ നിയമങ്ങൾ പിന്തുടർന്നാലോ നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിനാലോ പരമോന്നത ലക്ഷ്യസ്ഥാനം പ്രാപിക്കാൻ കഴിയില്ല. വാസ്തവത്തിൽ വിവിധ തരത്തിലുള്ള തെറ്റുകളും ന്യൂനതകളും കൊണ്ട് മലീമസമായ ഈ കലിയുഗത്തിൽ മതാധിഷ്ഠിതമായ വൈദിക പ്രമാണങ്ങളെല്ലാം അന്യം നിന്നു പോയിരിക്കുന്നു. അല്ലയോ വായുപുത്ര, ഇതിൽ കൂടുതൽ എന്താണ് എനിക്ക് നിന്നോട് പറയാൻ കഴിയുക? യഥാർത്ഥത്തിൽ എല്ലാ ഏകാദശികളിലും ഭക്ഷണം കഴിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. കൂടാതെ നിർജ്ജല ഏകാദശിയിൽ വെള്ളം കുടിക്കുന്നത് പോലും നിരോധിച്ചിരിക്കുന്നു. ഈ ഏകാദശിയിൽ ഉപവസിക്കുന്നതിലൂടെ എല്ലാ പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുമ്പോൾ ലഭിക്കുന്ന പുണ്യം ഒരാൾ നേടുന്നു. അത്തരമൊരു വ്യക്തിയെ മരണസമയത്ത് ഭയാനകമായ രൂപത്തിലുള്ള യമദൂതന്മാർ സമീപിക്കുന്നില്ല, മറിച്ച് ദിവ്യരായ വിഷ്ണുദൂതന്മാർ അദ്ദേഹത്തെ സമീപിച്ച് ഭഗവാൻ വിഷ്ണുവിന്റെ വാസസ്ഥലമായ വൈകുണ്ഠധാമത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ഏകാദശി ആചരിച്ചതിന് ശേഷം ഒരാൾ ജലവും പശുക്കളും ദാനം നൽകിയാൽ അവൻ എല്ലാ പാവപ്രവൃത്തികളിൽ നിന്നും മോചനാകുന്നു. മറ്റു പാണ്ഡവർ ഈ ഏകാദശിയുടെ അന്ന് മുതൽ ഭീമസേനൻ ഈ നിർജ്ജല ഏകാദശി ദിവസം അനുഷ്ഠിക്കുവാൻ തുടങ്ങി. അങ്ങനെ അത് പാണ്ഡവ നിർജ്ജല ഏകാദശി അല്ലെങ്കിൽ ഭീമസേന ഏകാദശി എന്ന നിലയിൽ പ്രസിദ്ധമായി. ഈ ഏകാദശി ദിവസം ഉപവസിക്കുന്നവരുടെ സുമേരു അഥവാ മന്ദര പർവ്വത തുല്യമായ പാവപ്രതികരണങ്ങൾ പോലും നൊടിയിടിയിൽ ഭസ്മീകരിക്കപ്പെടുന്നു. അല്ലയോ രാജാവെ, പുണ്യസ്ഥലങ്ങളിൽ കുടിക്കുക, ദാനധർമ്മങ്ങൾ നടത്തുക, വേദമന്ത്രങ്ങൾ ചൊല്ലുക, യാഗം നടത്തുക എന്നിങ്ങനെ ഈ നിർജ്ജല ഏകാദശി ദിനത്തിൽ ചെയ്യുന്ന ഏതൊരു പുണ്യപ്രവൃത്തിയും അളവറ്റതായി തീരുന്നു എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ പ്രഖ്യാപിച്ചു. ഈ ഏകാദശിയുടെ മഹാത്മ്യം ഭക്തിയോടെ വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുന്ന ഒരുവൻ വൈകുണ്ഠധാമത്തിലേക്ക് മടങ്ങിപ്പോകും. അമാവാസി ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ടും സൂര്യഗ്രഹണ സമയത്ത് പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നത് കൊണ്ടും ഒരുവൻ നേടുന്ന ഫലം ഈ ഏകാദശിയുടെ മഹാത്മ്യം വെറുതെ കേൾക്കുന്നത് കൊണ്ട് മാത്രം അവർക്ക് ലഭിക്കുന്നു. പാണ്ഡവ നിർജ്ജല ഏകാദശിക്ക് ജയ്, നിർജ്ജല ഏകാദശിക്ക് ജയ്, ഭീമ ഏകാദശിക്ക് ജയ്. അപ്പൊ എന്താ പറയുന്നത്? ഈ ഏകാദശിയുടെ മഹാത്മ്യം ഭക്തിയോടെ വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്ന ഒരുവൻ തന്നെ വൈകുണ്ഠധാമത്തിലേക്ക് മടങ്ങിപ്പോകുമെന്ന്. അതുപോലെ അമാവാസി ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ടും സൂര്യഗ്രഹണ സമയത്ത് പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നത് കൊണ്ടും ഒരുവൻ നേടുന്ന ഫലം ഈ ഏകാദശിയുടെ മഹാത്മ്യം വെറുതെ കേൾക്കുന്നത് കൊണ്ട് മാത്രം അവർക്ക് ലഭിക്കും. ഏകാദശി നിർജ്ജല ഏകാദശി മഹാമാസോക്ക് ജയ. ശ്രീ പ്രഭുപാദക്ക് ജയിക്കും. വംശകൽപതരൂപശ കൃപാ സിന്ധു പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ അനന്തപുരി വൈഷ്ണവ ശ്രീ പ്രഭുപാദ ഗന്ധരാജ് ശ്രീമദ് ഭാഗവതം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ പേരുത്തോ, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ ചുരുക്കാം. അപ്പൊ നാളെ ഏകാദശി ബ്രേക്ക് ചെയ്യേണ്ട സമയം വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. 6:03 മുതൽ 7:20 വരെയുള്ളൂ കേട്ടോ. രാവിലെ സൂര്യോദയം മുതൽ 7:20 വരെയേ ഉള്ളൂ സമയം. അപ്പോൾ ക്ലാസ്സിൽ കയറുന്നതിന്റെ മുന്നേ തന്നെ എല്ലാവരും ബ്രേക്ക് ചെയ്തിട്ട് വന്നിരുന്നാൽ നല്ലതായിരിക്കും. ഓക്കെ. അപ്പോൾ പിന്നീട് അത് ലേറ്റ് ആയി പോയാൽ അത് എടുത്തതിന്റെ ഫലം ഇല്ലാതാവും. ഓക്കെ. ഹരേ കൃഷ്ണ. വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ചുരുക്കാം. വേറെ ഇനി വിശേഷങ്ങൾ വരുന്നുണ്ട്. ദിവസം 9-ാം തീയതി പാനിഹട്ടി ചിതാദേഹി മഹോത്സവമാണ് അല്ലേ. ഇന്ന് കഴിക്കാതെ ആണെങ്കിൽ ഇന്ന് നിർജ്ജലായിട്ടത്തിന് നാളെ ദ്വാദശി അല്ലെ, നാളെ ഏകാദശി ബ്രേക്ക് ചെയ്ത് പിന്നീട് തിങ്കളാഴ്ച വിശേഷമായിട്ടുള്ള ദിവസമാണ് പാനിഹട്ടി ചിതാദഹി മഹോത്സവം അല്ലെ. രഘുനാഥദാസ് നടത്തിയിട്ടുള്ള ആ മഹോത്സവം. തൈരും അവലും പഴവും ഒക്കെ ചേർത്ത് അല്ലെ നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കി ഭഗവാൻ സമർപ്പിച്ചിട്ടതൊക്കെ കഴിക്കാം. ഓക്കെ. അപ്പൊ നിർജ്ജല ഏകാദശിയുടെ ക്ഷീണമൊക്കെ എപ്പോഴും മാറും. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ. ഇപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ചുരുക്കാം. എല്ലാവർക്കും നന്ദി. ഓക്കെ. പറ്റുന്നവരൊക്കെ എടുക്കുക, നിർജ്ജല എടുക്കാൻ പറ്റുന്നവരൊക്കെ എടുക്കുക. എന്താ പറയുന്നത്, നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാത്ത മതി. നമ്മള്
ഏകാദശി മുന്നേ എടുക്കാൻ വിട്ടുപോയതൊക്കെ ഈ ഒരു ഏകാദശി എടുക്കുന്നതിലൂടെ തന്നെ അതിന്റെ എല്ലാറ്റിന്റെയും ഫലം ലഭിക്കും. ഹരേ കൃഷ്ണ. ആരോഗ്യം കൂടി നമ്മൾ നോക്കുക. അഥവാ ഇനി കൂടുതൽ അങ്ങനെ ഷുഗർ ഒക്കെ ഉള്ളവർ, അങ്ങനെ ഉള്ളവർ, അങ്ങനെ മരുന്നൊക്കെ കഴിക്കുന്നവർ, അങ്ങനെ ഉള്ളവരൊക്കെ ബുദ്ധിമുട്ടാവുകില്ല, എടുക്കണമെന്നില്ല കേട്ടോ. ഹരേ കൃഷ്ണ. സാധാരണ പോലെ ഏകദേശം. ഓക്കെ. പങ്കജാക്ഷി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, എന്തെങ്കിലും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, നമുക്ക് നിർജ്ജലെടുക്കാൻ പറ്റാത്തവരെന്ത് ചെയ്യാനാ പ്രഭുജി? സാറില്ല, സാധാരണ പോലെ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. ഫ്രൂട്ട്സ് മാത്രം കഴിച്ചിട്ട് എടുത്താൽ കേട്ടോ. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ മരുന്നൊക്കെ കഴിക്കുന്ന അങ്ങനെയുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഹരേ കൃഷ്ണ. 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 കൃഷ്ണ. അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് എടുക്കാം. നെറ്റ്വർക്കിന് ചെറിയ പ്രശ്നമുണ്ട്, വൈഫൈ ഹരേ കൃഷ്ണ. പഞ്ചകൽപതരുപശ്ച കൃപാസിന്ധു പേരുച പരതാരം പാവനം വൈഷ്ണവി പൂവനം. ഹരേ കൃഷ്ണ. അപ്പൊ നല്ല രീതിയിൽ എല്ലാവർക്കും ഏകാദശി എടുക്കാൻ കഴിഞ്ഞിട്ടെ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. പഞ്ചകൽപതരുപശ്ച കൃപാസിന്ധു പേരുച പരതാരം